ഹലോ എവ്രിവൺ, ഞാൻ ഡോക്ടർ ദീപികാസ് ഹെൽത്ത് ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ആളുകൾ, കുട്ടികളും വലിയവരും ഉൾപ്പെടെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കൂർക്കം വലി. ഇതിൽ ചിലർക്ക് ചെറിയ സൗണ്ട് ആണെങ്കിൽ ചിലരിൽ വലിയ സൗണ്ട് ആയിരിക്കും. മാത്രമല്ല, ഇത് അനുഭവിക്കുന്ന ആൾക്കാരിലുപരി പലപ്പോഴും ഒപ്പം കിടക്കുന്നവർക്കാണ് ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക. അതായത് ചിലപ്പോൾ ഒപ്പം കിടക്കുന്ന പങ്കാളികൾക്ക്, അതല്ലെങ്കിൽ ഹോസ്റ്റലുകളിലോ ഡോർമെട്രികളിലോ കിടക്കുമ്പോൾ മറ്റുള്ളവർക്കാണ് ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ പലതാണ്. എന്നാൽ കാരണങ്ങളെക്കുറിച്ച് അറിയുന്നതിന് മുൻപ് എങ്ങനെയാണ് ഈ കൂർക്കം വലിക്കുന്ന സൗണ്ട് ഉണ്ടാകുന്നതെന്ന് നോക്കാം. നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ ശ്വാസനാളത്തിൽ ഉണ്ടാകുന്ന ചില വൈബ്രേഷൻസ് ആണ് നമുക്ക് കൂർക്കം വലിയായിട്ട് കേൾക്കുന്നത്. എന്നാൽ ഈ വൈബ്രേഷൻസ് ഉണ്ടാകാനുള്ള കാരണമാകട്ടെ ശ്വാസനാളത്തിൽ എന്തെങ്കിലും ബ്ലോക്ക് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വൈബ്രേഷൻസ് ഉണ്ടാകുന്നത്. ഇത് കൂർക്കം വലിയായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. ഇതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒന്നാണ് അലർജി ഉള്ളവർ. അതായത് ഈ അലർജി കാരണം മൂക്കടഞ്ഞവരും, മൂക്കിൽ ദശ, അതല്ലെങ്കിൽ കുട്ടികളിലാണെങ്കിൽ ടോൺസിലൈറ്റിസോ അഡിനോയിഡ് ഗ്രന്ഥി വീക്കമോ ഒക്കെ ഉള്ളവരിൽ ഇതുപോലെ കൂർക്കം വലി കാണാറുണ്ട്. ഈ അലർജിയുടെ കൂട്ടത്തിൽ തന്നെ അർട്ടിക്കേരിയ എന്നൊരു കാരണം കൂടിയുണ്ട്. അതായത് ചിലരിൽ ചില പ്രത്യേക ഫുഡ് കഴിച്ചാൽ അലർജി ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ അലർജി ഉണ്ടാകുമ്പോൾ കഴുത്തിന് ചുറ്റുമുള്ള മസിൽസിനും ചെറിയ രീതിയിലുള്ള ഇൻഫ്ലമേഷൻ വരുന്നു. ഇങ്ങനെ ശ്വാസനാളത്തിന് ചെറിയ ബ്ലോക്കേജ് വരികയും കൂർക്കം വലി ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. സൈനസ് ഇൻഫെക്ഷൻ ഉള്ളവരിലും കൂർക്കം വലി കാണാറുണ്ട്. മറ്റൊരു പ്രശ്നമാണ് അമിതവണ്ണം. ഇങ്ങനെ അമിതവണ്ണം ഉള്ളവരിൽ മിക്കപ്പോഴും കഴുത്തിന് ചുറ്റും അമിതവണ്ണം ഉണ്ടായിരിക്കും. ഇങ്ങനെ വരുമ്പോഴും കൂർക്കം വലി ഉണ്ടാകാം. മറ്റൊരു കാരണമാണ് പുകവലിയും മദ്യപാനവും. പ്രത്യേകിച്ച് രാത്രി കിടന്നുറങ്ങുന്നതിന് മുൻപേ മദ്യപിക്കുന്നവരിലും പുകവലിക്കുന്നവരിലും. നമുക്കറിയാം, നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ മസിൽസ് എല്ലാം വളരെ റിലാക്സ്ഡ് ആവുന്നു. ഇങ്ങനെ റിലാക്സ്ഡ് ആകുന്ന കൂട്ടത്തിൽ കഴുത്തിന് ചുറ്റുമുള്ള മസിൽസും റിലാക്സ്ഡ് ആവുന്നുണ്ട്. എന്നാൽ മദ്യപിച്ച് ഉറങ്ങുന്നവരിൽ ഈ മദ്യപാനം മൂലം ഈ മസിലുകൾക്ക് കുറച്ചധികം റിലാക്സേഷൻ സംഭവിക്കുന്നു. ഇങ്ങനെ റിലാക്സ് ചെയ്തു വരുമ്പോഴും കൂർക്കം വലി ഉണ്ടാകാം. ചില സ്ട്രോങ് ആയിട്ടുള്ള ഉറക്ക ഗുളികകൾ കഴിച്ചാലും കൂർക്കം വലി കാണാറുണ്ട്. ഇങ്ങനെ ഉറക്ക ഗുളിക കഴിച്ചിട്ട് ഉറങ്ങുന്നവരിൽ മസിൽസിന് കൂടുതൽ റിലാക്സേഷൻ സംഭവിക്കുന്നത് കൊണ്ടാണ് ഇത് വരുന്നത്. കൂടാതെ നെഞ്ചെരിച്ചിൽ പോലുള്ള ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഉള്ളവരിലും കൂർക്കം വലി കാണാം. ഇതൊക്കെ പല കാരണങ്ങളാണെങ്കിലും വല്ലപ്പോഴും ഒരാൾ കൂർക്കം വലിക്കുകയാണെങ്കിൽ അതത്ര കാര്യമാക്കാനില്ല. എന്നാൽ ദിവസേന കൂർക്കം വലിക്കുകയാണെങ്കിൽ ഇത് ഒപ്പമുള്ള ആളിനെ മാത്രമല്ല, മറിച്ച് കൂർക്കം വലിക്കുന്ന ആളിനെ കൂടി ബാധിക്കും. ദിവസേന കൂർക്കം വലിക്കുമ്പോൾ നമുക്ക് ശരിയായ രീതിയിൽ ശ്വാസം എടുക്കാൻ പറ്റാതെ വരികയും നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ കുറയുകയും ചെയ്യുന്നു. ഇങ്ങനെ ഓക്സിജൻ കുറയുമ്പോൾ ഇത് ബ്രെയിൻ സെൻസ് ചെയ്യുന്നു. ഇങ്ങനെ സെൻസ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഞെട്ടി ഉണരുന്നു. എന്നാൽ കുറച്ചു സമയത്തിന് ശേഷം നമ്മൾ വീണ്ടും ഉറങ്ങിപ്പോകുന്നു. ഈ ഒരു പ്രോസസ്സിനെയാണ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. എന്നാൽ ഇങ്ങനെ ഇടയ്ക്കിടെ ഞെട്ടി ഉണരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇതോടൊപ്പം തന്നെ പല ചേഞ്ചസും നടത്തുന്നുണ്ട്. ഇതു കാരണം പിന്നീട് നമുക്ക് അമിത രക്തസമ്മർദ്ദം, തൈറോയിഡ് രോഗം, അമിതവണ്ണം ഇവയെല്ലാം ഉണ്ടാകാം. ഇനി ഈ കൂർക്കം വലി എങ്ങനെ പരിഹരിക്കാമെന്ന് ചോദിച്ചാൽ ഇതിന് ചെപ്പടി വിദ്യകളൊന്നുമില്ല, മറിച്ചു കാരണം കണ്ടെത്തി അതിനനുസരിച്ച് പരിഹാരം കാണുക എന്നതാണ്. അതായത് അലർജി ഉള്ളവരോ മൂക്കിൽ ദശയുള്ളവരോ ഒക്കെ ആണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് എടുത്ത് ഈ ഒരു അസുഖം കംപ്ലീറ്റ് ആയി മാറ്റുക. അതുപോലെ തന്നെ അമിതവണ്ണം ഉള്ളവരാണെങ്കിൽ തടി കുറയ്ക്കുക. മറ്റൊരു കാരണം, ഇങ്ങനെ അലർജി ഉള്ളവരിൽ വെള്ളം കുടി കുറഞ്ഞാലും കൂർക്കം വലി ഉണ്ടാകാറുണ്ട്. അതായത് ഈ അലർജി ഉള്ളവരിൽ പലതരത്തിലുള്ള സ്രവങ്ങൾ വായിലേക്ക് ഇറങ്ങി വരാറുണ്ട്. എന്നാൽ വെള്ളം കുടി കുറഞ്ഞാൽ ഈ സ്രവത്തിന് കട്ടി കൂടുകയും ഇങ്ങനെ ബ്ലോക്കേജ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അലർജി ഉള്ളവരാണെങ്കിൽ നന്നായി വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് മദ്യപാനവും പുകവലിയും ഒഴിവാക്കുക. ഞാൻ പറഞ്ഞല്ലോ, ചിലർക്ക് ചില ഭക്ഷണങ്ങൾ അലർജി ഉണ്ടാക്കുമെന്ന്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, പ്രത്യേകിച്ച് രാത്രിയിൽ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുക. മാത്രമല്ല അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കുക. അതായത് വയർ ഫുള്ളായി കഴിക്കാതിരിക്കുക. ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉള്ളവരിലും ഭക്ഷണത്തിൻ്റെ രീതി ഇങ്ങനെ തന്നെ ക്രമീകരിക്കുക. അതുപോലെ മലർന്നു കിടക്കുന്നതിന് പകരം ചെരിഞ്ഞു കിടക്കുക. മിക്കപ്പോഴും മലർന്നു കിടക്കുമ്പോൾ ശ്വാസനാളത്തിൻ്റെ ബ്ലോക്കേജ് കൂടും. അതുകൊണ്ട് തന്നെ ചെരിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ കൂർക്കം വലി ഒഴിവാക്കാം. കൂർക്കം വലി സ്ത്രീകളെക്കാൾ പുരുഷന്മാരിലാണ് കൂടുതലായും കാണപ്പെടുന്നത്. അമിതമായി സ്ട്രെസ് അനുഭവിക്കുന്നവരിലും ജലദോഷം വരുമ്പോഴും പ്രഗ്നൻസി ടൈമിലുമെല്ലാം കൂർക്കം വലി കാണാം. കുട്ടികളിൽ അഡിനോയിഡ് ഗ്രന്ഥി വീക്കമോ ടോൺസിലൈറ്റിസോ ഉണ്ടെങ്കിൽ
അതും ട്രീറ്റ് ചെയ്ത് കൂർക്കം വലി ഒഴിവാക്കാം. ഇത്രയും കാര്യങ്ങളാണ് കൂർക്കം വലിയെക്കുറിച്ചുള്ള കാരണങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളുമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമുക്കിടയിലെ ഒരുപാട് പേര് അനുഭവിക്കുന്ന പ്രശ്നമായതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. താങ്ക്